മോഹൻലാൽ മുതൽ ചാക്കോച്ചനും ബേബിശാലിയും ഉൾപ്പെടെ ഫാസിൽ കൈപിടിച്ച് സിനിമയിലേക്ക് എത്തിച്ചവരൊക്കെ സിനിമയിലെല്ലാമായി തീർന്ന ചരിത്രമാണുള്ളത്. എന്നാൽ എൻ്റെ ചിത്രത്തിൽ നായികയായി അഭിനയിക്കാമോ എന്ന ഫാസിലിൻ്റെ ചോദ്യത്തിന് അന്ന് അവൾ മറുപടി നൽകിയത് നോ എന്നായിരുന്നു. അതുപക്ഷെ അഭിനയിക്കാൻ മോഹമില്ലാത്തത് കൊണ്ടല്ല, അതിനുള്ള കഴിവ് തനിക്കില്ലെന്ന തോന്നൽ കൊണ്ടോ ഭയം കൊണ്ടോ ഒക്കെയായിരുന്നു. പക്ഷെ ഒരു നിയോഗം പോലെ അവൾ സിനിമയിലേക്ക് തന്നെ എത്തി, അതും മലയാളത്തിലൂടെ. ഇന്ന് സ്നേഹ എന്ന നായികയ്ക്ക് തെന്നിന്ത്യ മുഴുവൻ നൽകുന്ന സ്നേഹം വളരെ വലുതാണ്. മലയാളത്തിൽ ഇങ്ങനെയൊരു നിലാപക്ഷിയിലൂടെ അരങ്ങേറിയ നായികയെ തമിഴകം കണ്ടെടുക്കുന്നതിന് പിന്നിലും ഫാസിൽ എന്ന സംവിധായകൻ തന്നെ. ആകസ്മികതകൾ കാത്തുവെച്ച സ്നേഹ എന്ന നായികയുടെ സുന്ദരമായ ജീവിതകഥ കേൾക്കാം. 1981 ഒക്ടോബർ 12 മുംബൈയിൽ സ്ഥിരതാമസമാക്കിയൊരു തെലുങ്ക് കുടുംബത്തിലാണ് രാജാറാം നായിഡു, പത്മാവതി എന്നിവരുടെ നാലു മക്കളിൽ ഇളയവളായി സ്നേഹയുടെ ജനനം. സുഹാസിനി രാജാറാം നായിഡു അതായിരുന്നു യഥാർത്ഥ പേര്. സിനിമയിലെത്തിയതോടെ സ്നേഹ എന്ന പേര് സ്വീകരിച്ചു. സ്നേഹയുടെ ചേച്ചി സംഗീതയും സിനിമാ മേഖലയിൽ കോസ്റ്റ്യൂം ഡിസൈനറായി സ്ഥാനം അടയാളപ്പെടുത്തിയ വ്യക്തിയാണ്. അച്ഛന്റെ ജോലി മറുനാട്ടിലായതിനാൽ അവർ വളർന്നതൊക്കെ ദുബായിലാണ്. ചെറുപ്പം മുതൽ സ്പോർട്സിൽ കമ്പമുണ്ടായിരുന്ന കുട്ടി. പങ്കെടുക്കുന്ന മത്സരങ്ങളിലെല്ലാം ഒരു സമ്മാനമുറപ്പ്. നൃത്തപഠനവും ചെറുപ്പം മുതലേയുണ്ട്. പിൽക്കാലത്ത് കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറി. മോഡലിങ്ങിനോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും സ്നേഹയുടെ വലിയ ആഗ്രഹം ദുബായിൽ ഒരു കമ്പനി ജോലി വാങ്ങി അവിടെ സെറ്റിലാവുക എന്നതായിരുന്നു. അതിനാൽ തന്നെ നാട്ടിലേക്കുള്ള പറിച്ചു നടൽ വിഷമമായി. ഇതിനിടയിലാണ് സ്നേഹ അഭിനയത്തിലേക്ക് എത്തുന്നത്. അതിന് തുടക്കമിട്ടത് മലയാളത്തിന്റെ സ്വന്തം സംവിധായകൻ ഫാസിലാണ്. നിങ്ങൾക്കെന്റെ സിനിമയിൽ നായികയായി അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ഫാസിലിന്റെ ഈ ചോദ്യത്തിന് മുന്നിൽ ഭയന്ന് നിന്ന പെൺകുട്ടി തനിക്കതിനുള്ള കഴിവൊന്നുമില്ല എന്ന തോന്നലിൽ നോ ആണ് മറുപടി നൽകിയത്. 2000 മിലേനിയം സ്റ്റാർസിലെ ഒരു ഷോയിൽ വെച്ചാണ് ഫാസിൽ തന്റെ സിനിമയിലേക്ക് പറ്റിയ നായികയാണ് ഈ പെൺകുട്ടി എന്ന് മനസ്സിൽ കുറിക്കുന്നത്. അന്ന് ആ ഷോയിൽ കൊറിയോഗ്രാഫറായി കലാമാസ്റ്ററും ഉണ്ടായിരുന്നു. സ്നേഹയുടെ നോ കേട്ട് വലിയ അവസരമാണിത്, നഷ്ടമാക്കരുതെന്ന് പറഞ്ഞ് ഫാസിലിനോട് സ്നേഹയ്ക്കായി സമ്മതം അറിയിച്ചത് കലാമാസ്റ്ററായിരുന്നു. അങ്ങനെ ഫാസിലിന്റെ ഇങ്ങനെയൊരു നിലാപക്ഷിയിൽ സ്നേഹ എന്ന പുതുമുഖ നായിക അഭിനയ ജീവിതത്തിന്റെ ഹരിശ്രീ കുറിച്ചു. മലയാളം വശമില്ലാത്ത പുതിയ കുട്ടിക്ക് ഷൂട്ടിംഗ് അനുഭവം ദുഷ്കരമാകരുത്. അതിനാൽ ക്ലാസിക്കൽ നർത്തകി കൂടിയായ സ്നേഹയുടെ നൃത്തമാണ് ആദ്യം ഷൂട്ട് ചെയ്തത്. അന്നും പേടിച്ച് പെർഫോം ചെയ്ത സ്നേഹയ്ക്ക് ധൈര്യം പകർന്നത് ആ സോങ്ങിന്റെ കൊറിയോഗ്രാഫർ കൂടിയായ കലാമാസ്റ്ററായിരുന്നു. അങ്ങനെ ആദ്യ സിനിമയുടെ അനുഭവം അവൾക്ക് സിനിമയെ തന്റെ പ്രൊഫഷനാക്കാനുള്ള ധൈര്യം നൽകി. നിരവധി പരസ്യ ചിത്രങ്ങളിലൂടെ അവർ മോഡലിംഗിലും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. മലയാളം തന്നെയായിരുന്നു അവളെ തമിഴ് സിനിമയ്ക്കും പരിചയപ്പെടുത്തിയത്. അതേ വർഷം എന്നവളെ എന്ന ചിത്രത്തിൽ മാധവന്റെ നായികയായി. തൊട്ടടുത്ത വർഷം പാർത്താലെ പരവേശം എന്ന ചിത്രം. അങ്ങനെ തമിഴ് സിനിമയിൽ സ്നേഹ വളരെ വേഗം പരിചിതയായി. കെ ആർ വിജയ്ക്ക് ശേഷം തമിഴകം പുന്നകൈ അരസി എന്ന വിളിപ്പേര് ചാർത്തി നൽകിയ നായികയായി വരെ സ്നേഹ മാറി. അതും ആനന്ദം എന്ന സിനിമയിലെ പ്രകടനത്തോടെ. പിന്നീട് വന്ന നീറുമ്പ് അഴകായിരിക്കെ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. എങ്കിലും അവരുടെ മികച്ച പ്രകടനങ്ങളിലൊന്നായി ആ ചിത്രം അടയാളപ്പെടുത്തുന്നു. വസീകര, പാർത്ഥിവൻ തനവ് തുടങ്ങിയ എത്രയോ മികച്ച ചിത്രങ്ങൾ. വിജയങ്ങൾക്കപ്പുറം ജന, ബോക്സ് തുടങ്ങിയ ബോക്സ് ഓഫീസ് പരാജയങ്ങളുടെ നിരയും സ്നേഹയുടെ കരിയറിലുണ്ട്. എന്നാലും വിജയങ്ങളിലേക്ക് അവർ വളരെ വേഗം തിരിച്ചെത്തി. ഓട്ടോഗ്രാഫ്, വസൂൽ രാജ MBBS, തെലുങ്ക് ചിത്രമായ വെങ്കി തുടങ്ങിയവ അവാർഡുകൾ വരെ നേടിക്കൊടുത്ത ഒരുപിടി കഥാപാത്രങ്ങളായി. മലയാളത്തിൽ തുറുപ്പ് ഗുലാനിൽ അവർ മമ്മൂട്ടിക്കൊപ്പം ജോഡിയായി. ഇങ്ങനെ തെന്നിന്ത്യ മുഴുവൻ കീഴടക്കിയ സ്നേഹയുടെ പ്രണയ ജീവിതവും ഒട്ടൊന്ന് സിനിമാറ്റിക്കാണ്. ഒരു യാത്രക്കിടെ ആ കുട്ടി നല്ല ഭംഗിയുണ്ടല്ലേ എന്ന സ്നേഹയുടെ ചോദ്യത്തിന് നിന്നേക്കാൾ സുന്ദരിയായി എന്റെ കണ്ണിൽ മറ്റാരുമില്ല എന്ന പ്രസന്നയുടെ മറുപടി, അതിൽ തുടങ്ങിയ പ്രണയം, വില്ലനായ പ്രായവ്യത്യാസം, വീട്ടുകാർ, ഒടുവിൽ അതെ സ്നേഹയും ഞാനും ഞങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ ഉടൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്ന പ്രസന്നയുടെ പ്രഖ്യാപനം വരെ. സുന്ദരമായൊരു പ്രണയകഥ. അത് ലവ് റീൽസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ആദ്യ കമന്റായും നൽകിയിട്ടുണ്ട്. കാണുമല്ലോ. 2012 May 11 ചെന്നൈയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിഹാൻ, അധ്യാന്ത എന്നിവരാണ് മക്കൾ. സ്നേഹ പ്രസന്ന ദമ്പതികൾ തെന്നിന്ത്യയിൽ നമ്മളേറെ ഇഷ്ടപ്പെടുന്ന താരദമ്പതികൾ കൂടിയാണവർ. ഇന്നും മിനി സ്ക്രീനിലെ ചില പരസ്യങ്ങളിലൂടെ സുപരിചിതരുമാണ്. വിവാഹത്തോടെ തന്റെ പാഷനു ബൈ പറയാനൊന്നും സ്നേഹ ഒരുക്കമായിരുന്നില്ല. നിരവധി റിയാലിറ്റി ഷോകളുടെ വിധികർത്താവായും ഇഷ്ടമുള്ള സിനിമകൾ സെലക്ട് ചെയ്തുമൊക്കെ ഇന്നും അവർ നമുക്കൊപ്പമുണ്ട്. വിവാഹം ഒന്നിനും തടസ്സമല്ലെന്ന തിരിച്ചറിവോടെ. നായികാ വേഷങ്ങൾക്കപ്പുറം ഒരു 5 മിനിറ്റ് ദൈർഘ്യമുള്ളതെങ്കിൽ കൂടി പവർഫുൾ വേഷങ്ങളാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ സ്നേഹ തനിക്ക് നെഗറ്റീവ് റോളുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെന്നും തുറന്നു പറയാറുണ്ട്. സ്നേഹ അവർ കാലത്തെ മറികടന്ന നായികയാണെന്ന് തോന്നാറുണ്ട്. അന്നും ഇന്നും എന്നും നമുക്ക് പ്രിയമായൊരു താരമുഖം. ഡെസ്ക്, സിൽവർ സ്ക്രീൻ.